हेलो डियर स्टूडेंट्स ई अच्छे कोऑपरेशन क्लास स्वागत नाम रजिस्ट्रेशन प्रोसीजर कोऑपरेटिव सोसाइटी रजिस्टर कोऑपरेटिव सोसाइटी ऑर्गनाइज स्टेप नालंज स्टेप सेक्शन थ्री मुदलानु सेक्शन थ्री रजिस्ट्रार सेक्शन फोर ऑब्जेक्ट ऑफ दि कोऑपरेटिव सोसाइटी सेक्शन फाइव रजिस्ट्रेशन ऑफ कोऑपरेटिव सोसाइटी विथ लिमिटेड लायबिलिटी देन सेक्शन सिक्स एंड रूल थ्री एप्लीकेशन फॉर द रजिस्ट्रेशन ऑफ कोऑपरेटिव सोसाइटी एंड सेक्शन सेवन रजिस्ट्रेशन ऑफ कोऑपरेटिव सोसाइटी बाय द रजिस्ट्रार आफ्टर सैटिस्फाइंग सर्टेन इंपॉर्टेंट कंडीशंस as per the rules and regulations of the cooperative society ഇത്രയും കാര്യമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത് and section 8 is registration certificate അതുകൂടി പറഞ്ഞു എന്ന് തോന്നുന്നു ഒരു cooperative സൊസൈറ്റിയുടെ birth certificate എന്ന് പറയുന്നതാണ് registration certificate ആ registration certificate കിട്ടി കഴിഞ്ഞാൽ cooperative society എന്ന് പറയുന്നത് ഒരു individual നെ പോലെ തന്നെയാണ് it is having a separate existence from the members of the cooperative society or sangathinte or member kundaguna death insanity insolvency thodangikla yadoru karyangalum or cooperative society ida nelanilpine or karanavachalum affect cheyilla until the registration certificate is cancelled by the registrar according to section 74 of the cooperative societies act avada varayana namal kaiya dosa parnathu then next section 8a affiliation to apex society affiliation to apex society nammal parnu three tier cooperative structure and two tier cooperative structure ilana കേരളത്തിലെ എല്ലാ കോഓപ്പറേറ്റീവ് സൊസൈറ്റികളും ഫംഗ്ഷൻ ചെയ്യുന്നത് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളാണെങ്കിൽ ത്രീ ടയർ സ്ട്രക്ചർ അതർ കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് എന്ന് പറഞ്ഞാൽ നോൺ ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികളാണെങ്കിൽ ടു ടയർ കോഓപ്പറേറ്റീവ് സ്ട്രക്ചറിലാണ് ഫംഗ്ഷൻ ചെയ്യുന്നത് അപ്പോൾ പ്രൈമറി സൊസൈറ്റികളാണെങ്കിലും സെൻട്രൽ സൊസൈറ്റികളാണെങ്കിലും ആഫ്റ്റർ ഗെറ്റിംഗ് രജിസ്ട്രേഷൻ ഫ്രം ദി രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ദേ ആർ റെസ്പോൺസിബിൾ ടു ഗെറ്റ് അഫിലിയേഷൻ from their top organization called the apex society within 60 days from the date on which they obtained the registration certificate primary society galanengilum central society galanengil avarku registrar of cooperative society il ninnu affiliation certificate sorry registration certificate kitti kaniyale nirbandhamayittum 60 divasathinullil adinte magalil pravartikkunna apex organization il ninnu aa society ait affiliate cheythu ennulla certificate nirbandhamayittum obtain cheyittundayirikkanam appo nammalde society ennu parayunnathu perindalmanna taluk cooperative education society ഇത് സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുമായിട്ട് അതേപോലെ തന്നെ നമുക്ക് സ്റ്റേറ്റ് ലെവൽ ഓർഗനൈസേഷൻ ഇല്ല കോഓപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റികൾക്ക് സ്റ്റേറ്റ് ലെവൽ ഓർഗനൈസേഷനോ അല്ലെങ്കിൽ സെൻട്രൽ ലെവൽ ഓർഗനൈസേഷനോ ഇല്ല ഇൻഡിപെൻഡന്റ് യൂണിറ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത് പക്ഷെ അതേപോലെ അല്ല ഒരു സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്ക് ഇപ്പൊ പെരിന്തൽമണ്ണ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന് എന്നാണോ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളത് ആ ഡേറ്റ് മുതൽ 60 ദിവസത്തിനുള്ളിൽ അത് നിർബന്ധമായിട്ടും കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കുമായിട്ട് അഫിലിയേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം ഓട്ടോമാറ്റിക്കലി it will get affiliation to Malappuram district cooperative bank limited adinte central society nu parayunnathana Malappuram district cooperative bank limited nu parayunnathu appo automatic aayittu adinte magalile varuna organization umayittu adinte same organization umayittu nirbandhamayittum primary cooperative society kalku affiliation eduthittundayirikkanam ini parnja 60 divasathinullil affiliation edukkanayittu edengilum vidhathilla difficulties undengil it should be informed പ്രോപ്പർലി ഇപ്പൊ നമുക്കറിയാം കോവിഡിന്റെ കാലഘട്ടമാണ് അപ്പൊ ഓർഗനൈസേഷൻസ് ഒക്കെ സ്മൂത്ത് ആയിട്ട് അല്ലെങ്കിൽ എല്ലാ സ്റ്റാഫിനെയും വെച്ചിട്ട് എല്ലാ ആക്ടിവിറ്റീസും ഒന്നും ഒരു ഓർഗനൈസേഷനിൽ കൃത്യമായിട്ട് നടക്കുന്നില്ല അപ്പൊ അങ്ങനെ വരുന്ന ഒരു സമയത്താണ് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് രജിസ്ട്രേഷൻ കിട്ടിയിട്ടുള്ളത് എങ്കിൽ അവരുദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ അഫിലിയേഷൻ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടോ അപ്പൊ അങ്ങനെ വരുമ്പോ എന്ത് കാരണം കൊണ്ടാണ് അഫിലിയേഷൻ എടുക്കാത്തത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് അപെക്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ അറിയിച്ചിട്ടുണ്ടായിരിക്കണം ഇനി എന്തെങ്കിലും കാരണം
വെച്ചാൽ സാഹചര്യങ്ങളൊക്കെ അനുകൂലമായിട്ടും പറഞ്ഞ സമയത്തിനുള്ളിൽ അഫിലിയേഷൻ എടുത്തിട്ടില്ലെങ്കിൽ അപെക്സ് സൊസൈറ്റിക്ക് പ്രൈമറി സൊസൈറ്റിക്ക് അഗൻസ്റ്റായിട്ട് ലീഗൽ ആക്ഷൻസ് അണ്ടർടേക്ക് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ അഫിലിയേഷനുള്ള അപ്ലിക്കേഷൻ കൊടുത്തിട്ട് എന്തെങ്കിലും പൊളിറ്റിക്കലായതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ അഫിലിയേഷൻ കൊടുക്കാതിരുന്നാൽ പ്രൈമറി സൊസൈറ്റിക്കും അപെക്സ് സൊസൈറ്റിക്ക് അഗൻസ്റ്റ് ആയിട്ട് ആക്ഷൻസ് അണ്ടർടേക്ക് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. അതാണ് സെക്ഷൻ 80A അഫിലിയേഷൻ ടു അപെക്സ് സൊസൈറ്റി. അപ്പൊ എല്ലാ കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെയും എന്ന് പറഞ്ഞാൽ പ്രൈമറി കോഓപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ഒരു റൈറ്റാണ് അഫിലിയേഷൻ കിട്ടുക എന്നുള്ളത്. അപ്പൊ അഫിലിയേഷൻ കിട്ടുന്നതിന് ആവശ്യം വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ കൃത്യസമയത്തിനുള്ളിൽ നിർബന്ധമായിട്ടും കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ അണ്ടർടേക്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ ഡിനൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അപ്പീലിനുള്ള അവകാശമുണ്ട്. അതേപോലെ തന്നെ കൃത്യസമയത്ത് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ അഫിലിയേഷൻ എടുത്തിട്ടില്ലെങ്കിൽ അവരെ അഫിലിയേറ്റ് ചെയ്തതായിട്ട് കണക്കാക്കാനും അവർക്കെതിരെ ആക്ഷൻസ് എടുക്കാനുള്ള റൈറ്റ് എന്ന് പറയുന്നത് കൺസേൺഡ് അപെക്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്കും ഉണ്ടായിരിക്കും അക്കോർഡിംഗ് ടു സെക്ഷൻ 80A ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ്. ഇനി അതിന് രജിസ്ട്രേഷനിൽ കളക്ട് ചെയ്യുന്നതായിട്ടുള്ള റൂളാണ് റൂൾ 5, സബ്ജക്ട് മാറ്റർ ഓഫ് ബൈലോ. സബ്ജക്ട് മാറ്റർ ഓഫ് ബൈലോ ഞാൻ ബൈലോ എന്ന് പറഞ്ഞു. Every cooperative society, whether it is big or small, or it is credit or non-credit, it must have a handbook prepared according to the rules and regulations of the cooperative society called the bylaw of the cooperative society. ആക്ടിനും റൂളിനും വിധേയമായിക്കൊണ്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ദൈനംദിന കാര്യങ്ങളെ റെഗുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതായിട്ടുള്ള ഹാൻഡി ബുക്ക് എന്ന് പറയുന്നതാണ് ബൈലോ ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കേണ്ടത്? ആദ്യം ഉണ്ടാവേണ്ടത് നെയിം ആൻഡ് അഡ്രസ് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ഏത് പേരിൽ, ഏത് സ്ഥലത്ത്, ഏത് അഡ്രസ്സിലാണ് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റി വർക്ക് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ ആ കാര്യം കൃത്യമായിട്ട് ഈ ബൈലോയുടെ ടോപ്പ് പൊസിഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. നെക്സ്റ്റ് ഈസ് ഏരിയ ഓഫ് ഓപ്പറേഷൻ ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. പ്രവർത്തന പരിധി നമ്മൾ പറഞ്ഞു, പ്രൈമറി സൊസൈറ്റി ആണെങ്കിൽ ഒരു താലൂക്ക്, സെൻട്രൽ സൊസൈറ്റി ആണെങ്കിൽ ഒരു ഡിസ്ട്രിക്ട്, അപെക്സ് സൊസൈറ്റി ആണെങ്കിൽ ഒരു സ്റ്റേറ്റ്. അപ്പൊ അതിനനുസരിച്ച് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷൻ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് ബൈലോയിൽ ഉണ്ടാവണം. കാരണം ഞാൻ പറഞ്ഞു, രജിസ്ട്രേഷൻ കൊടുക്കുന്ന സമയത്ത് രജിസ്ട്രാറ് ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷൻ ഒരു കാരണവശാലും അതേ വിധത്തിൽ പ്രവർത്തിക്കുന്ന മറ്റൊരു സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ കണ്ടീഷനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഏരിയ ഓഫ് ഓപ്പറേഷൻ. നെക്സ്റ്റ് ഈസ് ഒബ്ജക്ട് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. നമ്മൾ സെക്ഷൻ 4 കൃത്യമായിട്ട് പറഞ്ഞു, ഒബ്ജക്ട് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി വിൽ ബി പ്രൊമോഷൻ ഓഫ് ദി എക്കണോമിക് ഇൻട്രസ്റ്റ് ഓഫ് മെമ്പേഴ്സ് ഇൻ അക്കോർഡൻസ് വിത്ത് കോഓപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ്. അത് കൃത്യമായിട്ട് ബൈലോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. പിന്നെ ഓതറൈസ്ഡ് ഷെയർ ക്യാപിറ്റൽ, എത്ര ക്യാപിറ്റലാണ് അംഗങ്ങളിൽ നിന്ന് കോഓപ്പറേറ്റീവ് സൊസൈറ്റി പരമാവധി കളക്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് എഴുതിയിട്ടുണ്ടായിരിക്കണം. മെമ്പർഷിപ്പ്, മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽസിന് മെമ്പർഷിപ്പ് ആവാം, കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ആവാം, മറ്റ് രജിസ്റ്റേർഡ് ഓർഗനൈസേഷൻസിനാവാം, ഗവൺമെന്റിനാവാം. അപ്പൊ ആർക്കൊക്കെയാണ് മെമ്പർഷിപ്പ് കൊടുക്കാനായിട്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് എഴുതിയിട്ടുണ്ടായിരിക്കണം. ദ നെക്സ്റ്റ്, റൈറ്റ്സ്, ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഓഫ് ദി മെമ്പേഴ്സ് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. വെറുതെ അംഗങ്ങളായ മാത്രം പോരാ, അംഗങ്ങളുടെ ചുമതലകൾ എന്തൊക്കെയാണ്, അവർക്കുള്ള അവകാശങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബൈലോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ബാധ്യതകൾ ഉണ്ടാവണം, അവകാശങ്ങൾ ഉണ്ടായിരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കണം. ഇനി നെക്സ്റ്റ് ഈസ് അമെൻമെന്റ് ഓഫ് ദി ബൈലോ ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. അമെൻമെന്റ് എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ഭേദഗതി. ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഏതെങ്കിലും ഒരു കാലത്ത് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ കാലാകാലം അതിന് ആ പ്രൊവിഷൻ തന്നെ വെച്ചിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഗവൺമെന്റ് ആക്ടുകളിൽ ആവശ്യം വരുന്നതായിട്ടുള്ള മോഡിഫിക്കേഷൻസ് വരുത്തുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് നിർബന്ധമായിട്ടും കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉപയോഗിക്കുന്ന ബൈലോയിലും വരുത്തിയിട്ടുണ്ടായിരിക്കണം. അപ്പൊ അതിനാണ്
അമെൻമെന്റ് എന്ന് പറയും. അങ്ങനെ ഒരു പ്രൊവിഷൻ ബൈലോയിൽ വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ ഒരു കാരണവശാലും ബൈലോ മോഡിഫൈ ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ ഒരു 50 വർഷം മുമ്പ് ഓർഗനൈസ് ചെയ്തിട്ടുള്ള ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് അന്നത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാത്രം വെച്ചിട്ട് ഇപ്പൊ പ്രവർത്തിക്കാൻ പറ്റില്ല. അപ്പൊ കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണം. കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബൈലോയിൽ അമെൻമെന്റ് ഓഫ് ബൈലോ എന്ന് പറയുന്ന ഒരു പ്രൊവിഷൻ നിർബന്ധമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇനി നെക്സ്റ്റ് മാനേജിംഗ് കമ്മിറ്റി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനായിട്ട് റെസ്പോൺസിബിൾ ആയിട്ടുള്ളത്. ഇലക്ഷൻ പ്രൊസീജർ, കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള ഇലക്ഷൻ പ്രൊസീജർ, മെമ്പേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ ഡിസ്ക്വാളിഫിക്കേഷൻ, മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സിന്റെ ക്വാളിഫിക്കേഷൻ ആൻഡ് ഡിസ്ക്വാളിഫിക്കേഷൻ, ഇലക്ഷൻ ഓഫ് ദി പ്രസിഡന്റ് ആൻഡ് സെക്രട്ടറി ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി, അതേപോലെ തന്നെ പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണ്. മീറ്റിംഗിന്റെ കോറം, മീറ്റിംഗിന്റെ കോറം എന്ന് പറഞ്ഞാൽ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ് വാലിഡ് ആവണമെങ്കിൽ കോറം എത്രയായിരിക്കണം, കമ്മിറ്റി മീറ്റിംഗ് വാലിഡ് ആവണമെങ്കിൽ കോറം എത്രയായിരിക്കണം, അതേപോലെ തന്നെ നെറ്റ് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ നെറ്റ് പ്രോഫിറ്റിന്റെ എത്ര ശതമാനം ഏതൊക്കെ ഫണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, എത്ര പെർസെന്റേജ് ഡിവിഡൻഡ് ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ബൈലോയിൽ ഉണ്ടാവണം. നമ്മള് നേരത്തെ ആക്ട് ഒക്കെ പറഞ്ഞപ്പോ പറഞ്ഞു പ്രോഫിറ്റ് ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു നിശ്ചിത ശതമാനം റിസർവ് ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, എഡ്യൂക്കേഷൻ ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണം, ബാക്കി എങ്ങനെ വേണമെങ്കിലും കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് വിനിയോഗിക്കാന്ന് പറഞ്ഞു. ഇപ്പൊ അങ്ങനെയല്ല, കുറേയേറെ റൂളുകൾ വന്നിട്ടുണ്ട്. സെക്ഷൻ 56 കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കാൻ പോകുന്നുണ്ട്. ഡിസ്പോസൽ ഓഫ് ദി നെറ്റ് പ്രോഫിറ്റ് ഓഫ് എ കോഓപ്പറേറ്റീവ് സൊസൈറ്റി, സംഘത്തിന് പ്രോഫിറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എത്ര ശതമാനം ഏതൊക്കെ ഫണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് കൃത്യമായിട്ട് ആക്ടിൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ചെറിയ ചെറിയ വേരിയേഷൻസ് വരുത്തിയിട്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് അതിന് കിട്ടുന്നതായിട്ടുള്ള നെറ്റ് പ്രോഫിറ്റ് എങ്ങനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാമെന്ന് തീരുമാനിക്കാം. തീരുമാനിക്കണമെങ്കിൽ അത് സംബന്ധിക്കുന്നതായിട്ടുള്ള പ്രൊവിഷൻസ് കൃത്യമായിട്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബൈലോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇനി റിസർവ് ഫണ്ട്, കോഓപ്പറേറ്റീവ് സൊസൈറ്റി നിർബന്ധമായിട്ട് സൂക്ഷിക്കുന്ന ഫണ്ടാണ് റിസർവ് ഫണ്ട്. അതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, അതെങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നത് തുടങ്ങിയിട്ടുള്ള കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ദൈനംദിന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാത്തിൻ്റെയും ബ്രീഫ് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നതാണ് ബൈലോ ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. അപ്പൊ റൂൾ 5 പറയുന്നത് സബ്ജക്ട് മാറ്റർ ഓഫ് ദി ബൈലോ ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. മോഡൽ ബൈലോ, മോഡൽ ബൈലോ, മോഡൽ ബൈലോ ഈസ് ദ ബൈലോ പ്രിപ്പയർഡ് ബൈ ദി രജിസ്റ്റർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആൻഡ് എനി സൊസൈറ്റി ക്യാൻ ആക്സെപ്റ്റ് സച്ച് മോഡൽ ബൈലോ ഇൻ ദി സെയിം മാനർ ഓർ വിത്ത് മോഡിഫിക്കേഷൻ ഇഫ് എനി റിക്വയർഡ് അക്കോർഡിംഗ് ടു ദ നേച്ചർ ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി വിത്ത് ദ പ്രയർ പെർമിഷൻ ഓഫ് ദി രജിസ്റ്റർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി. നമ്മൾ നേരത്തെ പറഞ്ഞു കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾ ഓർഗനൈസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും സഹകരണ തത്വങ്ങളോ അല്ലെങ്കിൽ സഹകരണ അക്കൗണ്ടിങ്ങോ സഹകരണ പ്രിൻസിപ്പിൾസോ ഒന്നും കൃത്യമായിട്ട് അറിഞ്ഞോളണമെന്ന് നിർബന്ധമില്ല. അപ്പൊ ബൈലോ പ്രിപ്പയർ ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് വളരെ കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ബൈലോ ഇല്ലാതെ ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ സഹകരണ സംഘങ്ങൾ രൂപീകരിക്കുന്ന ആളുകളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് രജിസ്റ്റർ പ്രിപ്പയർ ചെയ്തിട്ട് സൂക്ഷിക്കുന്ന ബൈലോ ആണ് മോഡൽ ബൈലോ ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി അക്കോർഡിംഗ് ടു റൂൾ 6 ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ്. ഇനി ഈ മോഡൽ ബൈലോ ആണെങ്കിൽ അതേ രൂപത്തില് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് അവരുടെ ബൈലോ ആയിട്ട് പേര് അഡ്രസ്സ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് വേണമെങ്കിൽ പ്രിന്റ് ചെയ്യാം. അതല്ല രജിസ്ട്രാർ പ്രിപ്പയർ ചെയ്തിട്ടുള്ള മോഡൽ ബൈലോയിൽ ആവശ്യം വരുന്ന ഏത് ഭേദഗതികളും അല്ലെങ്കിൽ ഏത് മോഡിഫിക്കേഷൻസും വരുത്താം. പക്ഷെ വരുത്തണമെങ്കിൽ പ്രയർ പെർമിഷൻ ഓഫ് ദ രജിസ്ട്രാർ ഈസ് റിക്വയർഡ്. അപ്പൊ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ജനറലായിട്ട് എല്ലാ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്കും ബാധകമാകുന്ന വിധത്തിലുള്ള ബൈലോ ആണ് രജിസ്ട്രാർ പ്രിപ്പയർ ചെയ്തിട്ട് സൂക്ഷിക്കുന്നത്. അതാണ് മോഡൽ ബൈലോ എന്ന് പറയുന്നത്. അപ്പൊ സൊസൈറ്റിയുടെ ടൈപ്പിൽ വരുന്ന വ്യത്യാസത്തിനനുസരിച്ച് അല്ലെങ്കിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നേച്ചറിൽ വ്യത്യാസം വരുന്നതിനനുസരിച്ച് ചില പ്രൊവിഷൻസ് ചിലപ്പോ മോഡൽ ബൈലോയിൽ പറഞ്ഞിട്ടുള്ളത് കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ആവശ്യം ഉണ്ടാവില്ല, അഡീഷണൽ ആയിട്ട് ചിലപ്പോൾ ചില പ്രൊവിഷൻസ് ആവശ്യം വരും. അത് ചെയ്യാം, പക്ഷെ ചെയ്യണമെങ്കിൽ ഇന്ന ഭാഗം ഇന്ന കാരണം കൊണ്ട് മോഡിഫൈ ചെയ്യണം എന്നുള്ള വിവരം രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അറിയിച്ചു
रजिस्ट्रार ऑफ कोऑपरेटिव सोसाइटी पर्मिशनोड कूड़ी ई पोर्शन चेंट अब रजिस्ट्रार कोऑपरेटिव सोसाइटी ऑर्गनाइज बायलो प्रिपेयर सौकर्य स्वयं प्रिपेयर सूक्षा मॉडल बायलो अकॉर्डिंग टू रूल 6 ऑफ दि कोऑपरेटिव सोसाइटीज प्रवर्तन आरंभ रूल सेवन पर The first activity undertaken by the cooperative society is the convening of the first general body meeting within 3 months from the date on which the registration certificate is obtained by the cooperative society. ഒരു സംഘത്തിന് എന്നാണ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുള്ളതെങ്കിൽ ആ ഡേറ്റ് മുതൽ 3 മാസത്തിനുള്ളിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് കൺവീനിംഗ് ഓഫ് ദ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആൻഡ് ഇറ്റ് ഈസ് ഡീംഡ് ടു ബി ദ വർക്ക് കമൻസ്ഡ് ബൈ ദ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആദ്യത്തെ ജനറൽ ബോഡി മീറ്റിംഗ് കൂടി കഴിഞ്ഞാൽ ആ കോഓപ്പറേറ്റീവ് സൊസൈറ്റി അതിന്റെ വർക്ക് കമൻസ് ചെയ്തതായിട്ടാണ് കണക്കാക്കുന്നത് admission of new members, allotment of the shares to that particular members of the cooperative society, etc. are the activities undertaken by the cooperative society according to rule 7 of the cooperative societies act. അപ്പോൾ ഒരു സംഘത്തിന് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടി കഴിഞ്ഞാൽ ആ കോഓപ്പറേറ്റീവ് സൊസൈറ്റി 3 മാസത്തിനുള്ളിൽ നിർബന്ധമായിട്ടും ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് എന്ന് പറയുന്നത് കൺവീൻ ചെയ്തിട്ടുണ്ടായിരിക്കണം. അതേവരെ ചേർത്തുക്കൾ അംഗങ്ങൾ എല്ലാവരും കൂടി ഉൾപ്പെടുന്നതാണ് ജനറൽ ബോഡി. ആൻഡ് ഇറ്റ് ഈസ് ദ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഇൻ വിച്ച് ദ രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ക്യാൻ പാർട്ടിസിപ്പേറ്റ്. രജിസ്ട്രാർക്ക് പങ്കെടുക്കാവുന്ന ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് 3 മാസത്തിനുള്ളിൽ കൺവീൻ ചെയ്യണം. 25 ആൾക്കാരെ വെച്ചിട്ടാണ് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റി തുടങ്ങിയിട്ടുള്ളത് എങ്കിൽ അത്രയും ആൾക്കാർ കൊടുക്കുന്ന ക്യാപിറ്റൽ മാത്രം വെച്ചിട്ട് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് അതിന്റെ ഫർദർ ആക്ടിവിറ്റീസ് അണ്ടർടേക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ പുതിയ മെമ്പേഴ്സിനെ ചേർക്കുക, അവർക്ക് ആവശ്യം വരുന്നതായിട്ടുള്ള ഷെയർസ് അലോട്ട് ചെയ്യുക തുടങ്ങിയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റി 3 മാസത്തിനുള്ളിൽ ചെയ്യേണ്ടുന്നത്. ഇനി എന്തെങ്കിലും കാരണവശാൽ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് കൺവീൻ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ വിവരം രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ ഇൻ റൈറ്റിംഗിൽ അറിയിക്കണം. ആൻഡ് ഇൻ കേസ് ഓഫ് നെസസിറ്റി ഹി വിൽ എക്സ്റ്റെൻഡ് ദ ടൈം പീരീഡ് ഫോർ എ ഫർദർ പീരീഡ് ഓഫ് 3 മന്ത്സ്. അപ്പൊ ഇപ്പൊ കോവിഡ് പോലുള്ള സമയത്ത് അതല്ലെങ്കിൽ പേമാരിയൊക്കെ വന്നിട്ട് വെള്ളപ്പൊക്കോ അതേപോലെയുള്ള മല ഇടിച്ചിലൊക്കെ വന്നിട്ടുള്ള സമയത്താണെങ്കിൽ ചിലപ്പോൾ കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ജനറൽ ബോഡി മീറ്റിംഗ് കൂടാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഇന്ന കാരണം കൊണ്ട് ഇന്ന സമയത്തിനുള്ളിൽ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് കൂടാനായിട്ട് സാധിക്കില്ല എന്നുള്ള ഇൻഫർമേഷൻ രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അറിയിച്ചു കഴിഞ്ഞാല് അവര് പറയുന്ന കാര്യം ജെന്യുവിൻ ആണ് എന്ന് രജിസ്ട്രാർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ രജിസ്ട്രാർ അടുത്തൊരു 3 മാസത്തേക്കും കൂടി ടൈം എക്സ്റ്റെൻഡ് ചെയ്തു കൊടുക്കും. ഇനി ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് കൂടുന്നു ഇല്ല, ഇന്ന കാരണം കൊണ്ട് അത് കൂടാൻ സാധിക്കില്ല എന്നുള്ള വിവരം രജിസ്ട്രാറെ അറിയിക്കും ചെയ്തിട്ടില്ലെങ്കിൽ ആ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ക്യാൻസൽ ചെയ്യുക അക്കോർഡിംഗ് ടു റൂൾ 7 ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ്. ദ നെക്സ്റ്റ് റൂൾ 8 ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ്. ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് ഇപ്പൊ നമ്മൾ പറഞ്ഞു 3 മാസത്തിനുള്ളിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി കൂടുന്ന മീറ്റിംഗ് ആണ് ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് എന്ന് പറഞ്ഞു. ഇനി ആ മീറ്റിംഗിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് പറയുന്നത്. ദ ജനറൽ ബോഡി ഓഫ് ദി സൊസൈറ്റി ഷുഡ് ബി കൺവീൻഡ് വിത്തിൻ 3 മന്ത്സ് from the date of obtaining the registration certificate to undertake or to transact certain important matters in connection with the working of the cooperative society. സംഘത്തിന്റെ ചില കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ 3 മാസത്തിനുള്ളിൽ
കോർപ്പറേറ്റീവ് സൊസൈറ്റി അതിന്റെ ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് എന്ന് പറയുന്നത് കൺവീൻ ചെയ്യുന്നത്. അതിൽ ആദ്യം ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ഇലക്ഷൻ ഓഫ് ദി പ്രസിഡന്റ് ഓഫ് എ കോർപ്പറേറ്റീവ് സൊസൈറ്റി. സംഘത്തിന് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇലക്ഷൻ ഒന്നും നടന്നിട്ടുണ്ടാവില്ല. പക്ഷെ ഞാൻ പറഞ്ഞു കോർപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉള്ള അംഗങ്ങളിൽ നിന്ന് താൽക്കാലികമായിട്ട് ഒരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടാവും. ആ കമ്മിറ്റിയാണ് പ്രൊമോട്ടിംഗ് കമ്മിറ്റി. അതിലെ ഒരാളെ ചീഫ് പ്രൊമോട്ടറായിട്ട് എലക്ട് ചെയ്തിട്ടുണ്ടാവും. അവരാണ് ഇതേവരെ രജിസ്ട്രേഷൻ വരെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇനി ആദ്യം കൂടുന്ന ജനറൽ ബോഡി മീറ്റിംഗില് താൽക്കാലികമായിട്ട് പിന്നെ ഇലക്ഷൻ വരുന്നത് വരെ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ദൈനംദിന കാര്യങ്ങൾ നോക്കി നടത്താനായിട്ട് കെൽപ്പുള്ള ഏതാനും ചില ആളുകളെ ചേർത്തിട്ട് ഒരു കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. മിക്കവാറും ആദ്യത്തെ കമ്മിറ്റിയെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് രജിസ്ട്രാർ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആണ്. അതിൽ നിന്ന് ഒരാളെ പ്രസിഡന്റായിട്ട് എലക്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗിൽ ഫസ്റ്റ് ചെയ്യേണ്ടുന്ന കാര്യം. ദ നെക്സ്റ്റ് ഈസ് റെക്കോർഡിംഗ് ആൻഡ് റീഡിംഗ് ദ പ്രൊസീജിയേഴ്സ് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി അണ്ടിൽ ദ രജിസ്ട്രേഷൻ. രജിസ്ട്രേഷൻ കിട്ടുന്നത് വരെ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എത്ര പൈസ വന്നു, എന്തൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചെലവാക്കി, ഏത് ബാങ്കിലാണ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിക്കുന്ന ഡീറ്റെയിൽസ് അക്കൗണ്ടായിട്ട് പ്രസന്റ് ചെയ്യണം. അത് മീറ്റിംഗിൽ വായിക്കണം. മറ്റുള്ള ആൾക്കാർ അത് അപ്രൂവ് ചെയ്തിട്ടുണ്ടായിരിക്കണം. നെക്സ്റ്റ് അഡ്മിഷൻ ഓഫ് ന്യൂ മെമ്പേഴ്സ് ആൻഡ് അലോട്ട്മെന്റ് ഓഫ് ഷെയേഴ്സ്. പുതിയ അംഗങ്ങളെ ചേർക്കുകയും അവർക്ക് ഷെയേഴ്സ് അലോട്ട് ചെയ്യുകയും ചെയ്യുന്നതാണ് അടുത്ത പ്രോഗ്രാം എന്ന് പറയുന്നത്. നെക്സ്റ്റ് കൺസിഡറേഷൻ ഓഫ് ദി സ്റ്റേറ്റ്മെന്റ്സ് ഓഫ് അക്കൗണ്ട്സ് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. അത്രയും വരെ എത്ര ഇൻകം കിട്ടിയിട്ടുണ്ട്, എത്ര ചെലവായിട്ടുണ്ട്, എന്തൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെലവായി തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിക്കുന്നതായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഓഫ് അക്കൗണ്ട് ചീഫ് പ്രൊമോട്ടർ പ്രിപ്പയർ ചെയ്തിട്ട് ഈ മീറ്റിംഗിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അത് മറ്റുള്ള ആളുകൾ അംഗീകരിക്കുക എന്നുള്ളതാണ് അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രൊസീജിയർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് ഈസ് പാസിംഗ് ഓഫ് ദി ബജറ്റ് ഫോർ ദി കമ്മിംഗ് ഇയർ ഓർ ഫോർ ദി റെസ്റ്റ് ഓഫ് ദാറ്റ് പർട്ടിക്കുലർ ഇയർ. ഇപ്പൊ നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ബാക്കി എത്ര മാസം വരുന്നുണ്ട്. ഒരു ജൂൺ മാസത്തിലാണ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് രജിസ്ട്രേഷൻ കിട്ടിയതെങ്കിൽ അടുത്ത ഡിസംബർ മാസം, ആ കൊല്ലത്തിൽ അടുത്ത ഡിസംബർ മാസം കഴിയുന്നത് വരേക്ക് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഒരു ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. ഏതൊക്കെ സോഴ്സിൽ ഇൻകം വരാൻ സാധ്യത ഉണ്ട്, ഏതൊക്കെ ആവശ്യങ്ങൾക്ക് ഫണ്ട് എക്സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വരാൻ സാധ്യതയുണ്ട് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിക്കുന്ന ഒരു ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അവതരിപ്പിച്ചിട്ടുണ്ടായിരിക്കണം. ആൻഡ് ഫൈനലി എനി അതർ മാറ്റർ കണക്റ്റഡ് വിത്ത് ദ വർക്കിംഗ് ഓഫ് ദി സൊസൈറ്റി. ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലാതെ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുന്നോട്ടുള്ള പ്രവർത്തനത്തിനുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അർജന്റായിട്ട് ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ ആ കാര്യങ്ങളും കൂടി ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ പ്രസിഡന്റിനെ എലക്ട് ചെയ്യാം, അതേവരെയുള്ള കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് അത് മീറ്റിംഗിൽ പ്രസന്റ് ചെയ്യുക. പുതിയ അംഗങ്ങളെ ചേർക്കുകയും അവർക്ക് ഷെയർ അലോട്ട് ചെയ്യുകയും ചെയ്യുക. സ്റ്റേറ്റ്മെന്റ് ഓഫ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്തിട്ട് അവതരിപ്പിക്കുക. ബാക്കി വരുന്ന മാസങ്ങളിലേക്കുള്ള ബഡ്ജറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് അവതരിപ്പിക്കുക. പിന്നെ അതിന് പുറമെ അർജന്റായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ പ്രസിഡന്റിന്റെ അനുമതിയോടുകൂടി ഡിസ്കസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞ് 3 മാസത്തിനുള്ളിൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി ആദ്യത്തെ മീറ്റിംഗ് കൂടുന്നത്. ആ മീറ്റിംഗാണ് ഫസ്റ്റ് ജനറൽ ബോഡി മീറ്റിംഗ് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി. ദ നെക്സ്റ്റ് സെക്ഷൻ 9 കോഓപ്പറേറ്റീവ് സൊസൈറ്റി ടു ബി ബോഡി കോർപ്പറേറ്റ്. നമ്മൾ നേരത്തെ പറഞ്ഞു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോ പറഞ്ഞു കോഓപ്പറേറ്റീവ് സൊസൈറ്റീസ് ടു ബി ബോഡി കോർപ്പറേറ്റ്. That is, after obtaining the registration certificate, until it is cancelled by the registrar, according to Section 74 of the Cooperative Societies Act, Cooperative Society is a legal entity apart from the members of the Cooperative Society. ഞാൻ നേരത്തെ പറഞ്ഞു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കോഓപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറയുന്നത് നിയമാനുസൃതം നിലവിൽ വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മെമ്പർമാരിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു നിലനിൽപ്പാണ് ഉള്ളത്. മെമ്പർക്ക് ഡെത്തോ ഇൻസാനിറ്റിയോ ഇൻസോൾവൻസിയോ എന്ത് സംഭവിച്ചാലും അത് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നിലനിൽപ്പിന് ഒരു കാരണവശാലും ബാധിക്കില്ല. സാധാരണ ആളുകള് അവരുടെ സിഗ്നേച്ചർ ഉപയോഗിച്ച് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതേപോലെയുള്ള കാര്യങ്ങൾ ഒരു കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്കും അതിന്റെ സീല് ഉപയോഗിച്ചിട്ട് ചെയ്യാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ട്. പ്രോപ്പർട്ടി വാങ്ങാം,
വാങ്ങിയിട്ടുള്ള പ്രോപ്പർട്ടി വിൽക്കാം, കേസ് കൊടുക്കാം, കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് അഗൻസ്റ്റായിട്ട് വരുന്ന കേസുകൾ നടത്താം, പുതുതായിട്ട് മെമ്പർമാരെ അഡ്മിറ്റ് ചെയ്യാം, നിലവിലുണ്ടായിരുന്ന മെമ്പർമാരിൽ ആരെങ്കിലും ആണെങ്കിൽ ഡിസ്മിസ് ചെയ്യാം തുടങ്ങി സാധാരണ ഒരു വ്യക്തി അയാളുടെ നിത്യജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ അതേ വിധത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് ചെയ്യാനായിട്ട് കിട്ടുന്ന അധികാരം എന്ന് പറയുന്നതാണ് ബർത്ത് സർട്ടിഫിക്കറ്റ്. സോ ആഫ്റ്റർ ഒബ്റ്റൈനിങ് ദ കോപ്പറേറ്റീവ് സൊസൈറ്റി ഈസ് കൺസിഡറിംഗ് ആസ് എ ബോഡി കോർപ്പറേറ്റ് അക്കോർഡിംഗ് ടു സെക്ഷൻ 9 ഓഫ് ദി കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട്. ആൻഡ് നെക്സ്റ്റ് സെക്ഷൻ 9A. Section 9A of the Cooperative Societies Act, publication of the name of a cooperative society. Publication of name of a cooperative society. നമ്മുടെ കോളേജിന്റെ ഫ്രണ്ടിലേക്ക് വരുന്ന ആ സ്ഥലത്ത് നമ്മുടെ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പേരെഴുതിയിട്ടുള്ള ബോർഡ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം തേർഡ് ഇയർ ആയല്ലോ. പെരിന്തൽമണ്ണ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്നൊരു ബോർഡുണ്ട്. പിന്നെ കോപ്പറേറ്റീവ് കോളേജ് പെരിന്തൽമണ്ണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബോർഡുണ്ട്. ആ ബോർഡ് വെക്കണം എന്നുള്ളതാണ് സെക്ഷൻ 9A പറയുന്ന അടുത്ത പ്രൊവിഷൻ. ആഫ്റ്റർ ഒബ്റ്റൈനിങ് ദ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എവരി കോപ്പറേറ്റീവ് സൊസൈറ്റി വിൽ ഹവ് ടു പ്രിപ്പയർ എ നെയിം ബോർഡ് ആൻഡ് ഇറ്റ് ഈസ് എക്സിബിറ്റഡ് ഇൻ ഫ്രണ്ട് ഓഫ് ദി ഓഫീസ് ഓഫ് ദി കോപ്പറേറ്റീവ് സൊസൈറ്റി. ഇങ്ങനെ ഒരു സ്ഥാപനം ഇന്ന സ്ഥലത്ത് പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ആളുകൾ അറിയത്തക്ക വിധത്തില് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ഓഫീസ് എവിടെയാണോ ഫംഗ്ഷൻ ചെയ്യുന്നത് ആ ഓഫീസിന് മുന്നിലായിട്ട് നിർബന്ധമായിട്ടും കോപ്പറേറ്റീവ് സൊസൈറ്റി പ്രിന്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടോ ഉള്ള ഒരു ബോർഡ് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആൻഡ് ഇൻ ദാറ്റ് ബോർഡ് ദ നെയിം ആൻഡ് അഡ്രസ് ഓഫ് ദി കോപ്പറേറ്റീവ് സൊസൈറ്റി ഷുഡ് ബി ഗിവൺ അലോങ് വിത്ത് ദ ടേം ലിമിറ്റഡ് ആൻഡ് ദ രജിസ്റ്റർ നമ്പർ പ്രൊവൈഡഡ് ബൈ ദ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി. ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു നമ്മള് കോപ്പറേറ്റീവ് കോളേജിന്റെ ബോർഡ് നോക്കിയാല് പെരിന്തൽമണ്ണ താലൂക്ക് കോപ്പറേറ്റീവ് എഡ്യൂക്കേഷൻ സൊസൈറ്റി ലിമിറ്റഡ് M358 എന്ന് എഴുതിയിട്ടുണ്ടാവും. അതാണ് പറഞ്ഞ പേര് വേണം, പേരിന്റെ കൂട്ടത്തിൽ ലിമിറ്റഡ് എന്നുള്ള വാക്ക് വേണം, അതിന് പുറമെ രജിസ്ട്രാറ് കൊടുത്തിട്ടുള്ള രജിസ്ട്രേഷൻ നമ്പർ വേണം. നമ്മൾ പറഞ്ഞു കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് ലയബിലിറ്റിയിൽ മാത്രമേ പ്രസന്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആ പ്രസന്റ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ സൊസൈറ്റികളുടെയും പേരിന്റെ കൂട്ടത്തിൽ ലിമിറ്റഡ് എന്നുള്ള വാക്ക് വേണം. പിന്നെ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഏതാണോ പിന്നെ രജിസ്ട്രേഷൻ നമ്പർ ആയിട്ട് കൊടുത്തിട്ടുള്ളത് അത് നിർബന്ധമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കണം. ഇനി ബോർഡ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ മലയാളത്തിലും ഉണ്ടായിരിക്കണം. അപ്പൊ കേരളം എന്ന് പറയുന്നത് മലയാളം സംസാരിക്കുന്ന സംസ്ഥാനമായതുകൊണ്ട് മലയാളത്തിലുണ്ടാവണം. അതല്ല മറ്റു പ്രദേശങ്ങളിലാണെങ്കിൽ അവിടുത്തെ പ്രാദേശിക ഭാഷ ഏതാണോ ആ ഭാഷയിലും പിന്നെ അതിന് പുറമെ ഇംഗ്ലീഷിലും കൂടി ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബോർഡ് എന്ന് പറയുന്നത് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ആൻഡ് ഫർദർ ഇറ്റ് ഈസ് ഹാവിംഗ് എ ലെറ്റർ പാഡ് ഇൻ വിച്ച് ദ നെയിം ആൻഡ് അഡ്രസ് ഓഫ് ദി കോപ്പറേറ്റീവ് സൊസൈറ്റി ഷുഡ് ബി പ്രിന്റഡ് ആൻഡ് എവറി ബിസിനസ് ട്രാൻസാക്ഷൻ അണ്ടർടേക്കൺ ബൈ ദ കോപ്പറേറ്റീവ് സൊസൈറ്റി ഇൻ ഷുഡ് ബി ഇൻ ദാറ്റ് പർട്ടിക്കുലർ ലെറ്റർ പാഡ് ആൻഡ് ഇറ്റ് ഷുഡ് ഹാവ് ദ നെയിം ആൻഡ് സീൽ ഓഫ് ഇറ്റ്സ് ഓൺ. കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ കോപ്പറേറ്റീവ് സൊസൈറ്റിക്ക് അതിന്റെ പേര് പ്രിന്റ് ചെയ്തിട്ടുള്ള ലെറ്റർ പാഡ് ഉണ്ടായിരിക്കണം, അതേപോലെ തന്നെ ഒരു കോമൺ സീൽ ഉണ്ടായിരിക്കണം. പ്രസിഡന്റിന്റെ പേരിൽ സീൽ ഉണ്ടാവണം, ഡയറക്ടർ എന്നുള്ള സീൽ ഉണ്ടാവണം, സെക്രട്ടറി എന്ന് പറയുന്ന സീൽ ഉണ്ടായിരിക്കണം. പിന്നെ അതാത് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ സ്വഭാവത്തിനനുസരിച്ച് ഡിഫറെന്റ് സീലുകൾ ഉണ്ടാവണം. അപ്പൊ അത് എഡ്യൂക്കേഷണൽ സൊസൈറ്റി ആയതുകൊണ്ട് പ്രിൻസിപ്പൽ എന്ന് പറഞ്ഞിട്ടൊരു സീൽ വേറെ ഉണ്ടാവും. കാരണം അക്കാഡമിക് മാറ്റേഴ്സ് കൈകാര്യം ചെയ്യുന്ന റെസ്പോൺസിബിലിറ്റി ആർക്കാണോ അവരുടെ പേരിൽ സീൽ ഉണ്ടാവണം. ഒഫീഷ്യൽ മാറ്റേഴ്സ് കൈകാര്യം ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ സ്വന്തം പേരിൽ സീൽ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ എല്ലാ പേപ്പറുകളിലും ഒരു നിർബന്ധമായിട്ട് ഡേറ്റ് ഇടണം, സൈൻ ഉണ്ടായിരിക്കണം. അപ്പൊ ലെറ്റർ പാഡ് വേണം, നെയിം ബോർഡ് വേണം. കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ നെയിം ബോർഡ് എന്ന് പറയുന്നത് ലെജിബിൾ ആയിട്ടുള്ള എന്ന് പറഞ്ഞ ആളുകൾക്ക് വായിക്കാൻ കഴിയുന്ന രൂപത്തിൽ പേരെഴുതിയിട്ട് എല്ലാ കോപ്പറേറ്റീവ് സൊസൈറ്റികളും എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. ഇപ്പോഴത്തെ പ്രസന്റ് റൂൾ അനുസരിച്ച് മഞ്ഞ പെയിന്റില് കറുത്ത ലെറ്റേഴ്സ് ആയിട്ടാണ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ ബോർഡ് എക്സിബിറ്റ് ചെയ്യാനായിട്ട് ആക്ട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതാണ് സെക്ഷൻ 9A ഓഫ് ദി കോപ്പറേറ്റീവ് സൊസൈറ്റി. ഇത്രയും വരെയാണ്
കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എസ് സി ആയിട്ട് നമ്മൾ എഴുതേണ്ടത്. ഒന്നുകൂടി പറയാം, സെക്ഷൻ 3 രജിസ്ട്രാർ, സെക്ഷൻ 4 ഒബ്ജക്ട് ഓഫ് ദി കോഓപ്പറേറ്റീവ് സൊസൈറ്റി, സെക്ഷൻ 5 രജിസ്ട്രേഷൻ വിത്ത് ലിമിറ്റഡ് ലയബിലിറ്റി, സെക്ഷൻ 6 ആൻഡ് റൂൾ 3 അപ്ലിക്കേഷൻ ഫോർ ദി രജിസ്ട്രേഷൻ ഓഫ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി, സെക്ഷൻ 7 രജിസ്ട്രാർസ് കൺഫർമേഷൻ for the registration of the cooperative society, section 8 registration certificate, section 8A affiliation to apex cooperative society ni connect cheyina rule, rule 5 subject matter of the bylaw, rule 6 model bylaw of the cooperative society, rule 7 commencement of the work of the cooperative society, rule 8 first general body meeting of the cooperative society, then section 9 cooperative society to be body corporate, and finally varnathu section 9A publication of the name of a cooperative society. Athre ezhuthi kaniyale registration ennu parayna essay complete aagum, baaki naale. Okay, thank you.